ഇനി എന്ത് കേട്ടണ്ടേ അവിടെന്ന് ഒന്ന് വിളി കേക്കടി. നീ അവിടെ എന്ത് കാണിക്കടി ചോദിക്കണ? ഒന്നുമില്ല. ഞാൻ ചിരിച്ചപ്പോ എന്താണ്ടീന്ന് ഒന്നാണ്ടി ഒരു പെണ്ണേ എന്നാണ് പപ്പായ. ചാകിട്ട് എവിടേക്ക് പോയി? റോക്കിനെ റെഡ്മിനെ വാതിലടിച്ച് റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും എൻ്റെ അമ്മേ ഒന്നും പറയണ്ട, വിളിയോടെ വിളിയാണ്. നീ പോടാ പറ, പോടാ പോടാ പറ. തന്നാണല്ലോ പോടാ അവൾ കൈവക്കി പിടിക്കാൻ പോടാ പറ. തെരിഞ്ഞേ നേരെ വിളിക്കാതെ നിൽക്കണേ. അവള് അവിടെ ഒരു മിന്നു ഒന്നും പറഞ്ഞില്ല. ഇതെന്ത് കുറു മിന്നു ഉമ്മ തരുന്നടി. എവിടെ പോയി മിന്നു? എവിടെ പോയി? മിന്നു എവിടെ പോയി? മാ ഓടിവാ ഓടിവാ പാടി. ഇവിടെ പാടി, ഇവിടെ പാടി മിന്നു, ഇവിടെ പാടി, ഇവിടെ വാ മിന്നു, ഇവിടെ പാടി. വനിയേട്ടാ കൊറോണയാണ്, അവിടെ നിന്നോളൂ, ഉള്ളിക്ക് വരണ്ട. നമ്മുടെ അവിടെ ചെയ്തവര് 89 ആൾക്കാണ് കൊറോണ. ആ ഉണ്ട്, ഒരൊറ്റ ചാറ്റ് തുടങ്ങുന്നുണ്ട്. എന്താ നിന്റെ പ്രശ്നം? എന്താ നിന്റെ പ്രശ്നം? ചെക്കനാ പിറു പറഞ്ഞ മണിയേട്ടൻ വന്നപ്പോഴേ മിന്നോ വേഗം അടുത്ത് പോയിട്ട് എന്തൊക്കെയോ പറയണു. അപ്പോ നമ്മുടെ സോഫ പോളിഷ് ചെയ്യാൻ പറഞ്ഞു പിന്നെ ഒരാള്. എന്താ സംഭവം വെച്ചാലേ ഇത് മാറ്റിംഗ് ടൈപ്പ് ആയിരുന്നു, പോളിഷ് ചെയ്തിട്ടില്ല. ഓൾറെഡി പോളിഷ് ചെയ്യാത്ത സോഫയാണ്. പിന്നെ മഴക്കാലമായപ്പോഴാണെന്ന് തോന്നുന്നു ഇതിന്റെ ഒരു തരം കറ പോലെ വന്നിട്ടുണ്ട്. വെയിലായ ശരിയാവും. എന്തുമാ എന്തേ എന്ത് പഞ്ഞേ? എന്ത് പഞ്ഞടി? എന്ത് പഞ്ഞ്? പപ്പായ തന്നെ പണി. ഇത്തിരി വെള്ളം കുച്ചേരി. അമ്മ എനിക്ക് വേണ്ടപ്പാ. പപ്പായ തരാ, പപ്പായ തരാട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കേണ്ടത് പിന്നെ എവിടെന്നാ വാങ്ങിച്ചെന്ന്. തൃശ്ശൂരിന്നാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. വീഡിയോ കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറയാണ്, തൃശ്ശൂരിന്നാണ് മേടിച്ചത്. പിന്നെ ഞങ്ങൾക്കിത് വാങ്ങിക്കുമ്പോൾ 52,300 രൂപയായിട്ടുണ്ട്. മനസ്സിലായോ? അവന്റെ തീറ്റ 2000 സംതിങ് ആണ് വില, അതൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു കൂട് 1800 രൂപ. അങ്ങനെയൊക്കെ കണക്കാക്കി നോക്കുകയാണെങ്കിൽ പിന്നെ ഇവിടുന്ന് കാറും കൊണ്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെയൊന്നും കണക്കാക്കണില്ല. അത് ഓരോരുത്തർ പറയുന്നത് തള്ളുകയാണെന്ന്. ആ തള്ളുന്ന ആ സ്വഭാവമുള്ള ആൾക്കാർക്ക് തള്ളായിട്ട് തോന്നും. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, ബ്ലാക്ക് ക്യാപ്പ് ലോറി കീറ്റ് 48,000 രൂപ മുതലുണ്ട്. പിന്നെ നന്നായിട്ട് എന്താ പറയാ, നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ വാങ്ങിക്കാൻ റെഡിയായി കഴിഞ്ഞാൽ മോഹവിലയാണ് ഈ പറയുന്ന സാധനങ്ങൾക്ക്. അവരാദ്യം പറഞ്ഞു, പിന്നെ ഒരു 500 രൂപയാണ് ആകെ അവർ കുറച്ച് തന്നത്. മനസ്സിലായിട്ടുണ്ടോ? അപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ആ ഷോപ്പുകാരും കൂടെ കാണുന്നതാണ്, ഞാൻ തള്ളുകയല്ല കേട്ടോ. ഇഷ്ടമുള്ളവർ വിശ്വസിച്ചാൽ മതി, വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി. പിന്നെ
ഇവന് ഇണങ്ങുന്നവരെ നമ്മൾ ചിറകൊന്ന് അല്പം കട്ട് ചെയ്തു. ഇപ്പൊ ഇണങ്ങി കഴിഞ്ഞ് ഇനി വളർന്നാലും പ്രശ്നമില്ല, ഞാൻ പോവില്ല. കാരണം മനുഷ്യന്മാരായിട്ട് ഇണങ്ങാൻ പറ്റിയ വലിയ നല്ലൊരു ഇതാണ്. പെട്ടെന്നൊന്നും വിട്ടു പോവില്ല. അപ്പൊ അങ്ങനെ സുന്ദരി കുട്ടിയാണ് ഞങ്ങളുടെ. പിന്നെ നാടൻ തത്തമ്മ വളർത്തുന്നില്ലേ, അവര് പോകുമ്പോ പോകും കേട്ടോ. നാടൻ തത്തമ്മയൊക്കെ പറന്നു പോകും. എല്ലാവരും തത്തമ്മയും നാടൻ തത്തമ്മയും പറന്നു പോകാറുണ്ട്. കുക്കു വന്നു, കുക്കു വിളിക്ക്. അവര് വണ്ടി കണ്ടത് ഓടുകയാണ്. വാടാ, നിന്റെ വണ്ടി കണ്ടത് അവിടെ നിന്ന് ഓടിക്കൊണ്ട് വന്നു ഇങ്ങോട്ട്. റെഡ്മി ശ്രദ്ധിക്കാണ്. പോകുമ്പോ ഇത് കൈ വെക്കട്ടെ മിന്നുന്റെ. പോ പിന്നെ എടുക്കണ്ടേട്ടാ. മാറില്ലേ മാറില്ലേ മാറ്. ചിറക് പറ്റട്ടെ, കാട്ട് ചിറക് പറ്റട്ടെ, കാട്ട് നിന്റെ ചിറക് പറ്റട്ടെ. വേണ്ടോ കാട്ടടാ, പേടിയാണേ. ചിറക് പറ്റട്ടെ, കാട്ട്. മനുഷ്യന് ഒരു പണി ചെയ്യാനയക്കില്ല പറഞ്ഞ. ഞാൻ പിടിച്ച ആ തുമ്പന്നെ വേണം. പോവിടുന്ന് പോ. അപ്പൊ അവനത് പറഞ്ഞ കേക്കില്ലേ, പറഞ്ഞ കേക്കില്ലേ. ഓ കത്തിരിക്ക എടുക്കട്ടെ, ചിറക് കാട്ട്, ചിറക് കാട്ട്, കാട്ടടാ ചിറക്. ഹലോ കത്തിരിക്ക നമ്മുടെ വെക്കും. എന്തിടാ നീ എന്തിനാടാ ചുമരിന് ഇങ്ങനെ കാണിച്ചിരിക്കണേ? ഇവന്റെ ബർത്ത്ഡേ ഇന്ന് നാളെ മിന്നു ഇവന്റെയും നിന്റെയും ബർത്ത്ഡേ ഒപ്പം ആഘോഷിക്കാട്ടാ. ഓക്കെ. അപ്പൊ കേക്ക് ഉണ്ടാക്കണ ഒരു കേക്ക് ഉണ്ടാക്കിയാ മതിയല്ലോ. പാസം കാലമേ പോനാലും വാഴ്ന്നിട് രാസാ. അത് ബാക്കി അറിയില്ലല്ലോ. എള്ളുവയ പൂക്കലയേ എരടുത്തും പാക്കലയേ ஆளால ஒன் சீருப்பு கொத்துதையா. நட்சத்திரம் ராத்தினம் போல சுத்துதையா. கொள்ளையில வாழையில கொட்டாடியில் கோழி குஞ்சு அத்தனையும் மூகத்தை சொல்லுதையா. ஆளும் வாழும் வேறும்பாய பத்தலையா. கல்லாக நின்னாயோ கல்லோட நின்னாயோ கண்ணீனி திரும்பி வரணும் வீட்டுக்கு. மல்லாந்து போனாலும் மண்ணோடு சாஞ்சாலும் ஐயானி பெருமை சாதி சனத்துக்கு. தலைச்சும் புள்ள இல்லாம விழிஞ்சது எத்தனாச்சி. நீ எங்க ராசாவா வாசனத்துக்கு. தாயோட பாரோ மாசோ தப்பையா. தாங்காம நீயும் போனா தப்பையா. எள்ளுவய பூக்கலையே எரடுத்தும் பாக்கலையே ஆளால ஒன் சீருப்பு குத்துதையா. നക്ഷത്രം രാത്രിരം പോലെ സുത്തിതയാ. മിന്നുന്റെ ഡ്രസ്സിന്റെ തുണിയാണേ, അത് റെഡ്മി തന്നെ വന്നത് പിടിച്ചു വലിച്ചപ്പോ അതിന്റെ ഒരു എക്സ്ട്രാ പീസ് ഞങ്ങൾ ഇതാ കൈയിന്റെ അഴിച്ചു മാറ്റിയതാണ്. ഇത് പോക്കറ്റ് വേണ്ട പറഞ്ഞ് വെട്ടിയെടുത്തു കണ്ടോ. അപ്പൊ അത് അവനൊരു തൊട്ടില് പോലെ ആക്കിയതാണ് അല്ലേ. അപ്പൊ സമാധാനായിട്ടാ നിനക്ക്. മിന്നു നിന്റെ കയ്യില് നല്ലോണം മാർക്ക് അറിയുന്നുണ്ട് കേട്ടോ. അത് എന്ത് പറ്റിയും കത്തിയാ? അടുക്കളയില് അടുക്കളയിൽ കയറിയതാണ്. എങ്ങനെ പറ്റിയണത് മറന്നു. എന്തോ ബോട്ടിൽ എന്തോ തുറന്നു. കള്ളാക നിന്നായോ കള്ളോക നിന്നായോ. അപ്പോ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോ ഞാനും പറഞ്ഞ് വിളിക്കണടാ കുക്കു. ഇവര് സംസാരം കണ്ടപ്പോ ഞാൻ ഓടിക്കൊണ്ട് വന്നാണ്. ഒറ്റയ്ക്ക് നിന്നാ സംസാരിക്കും. ടോക്കി
നോക്കി വണ്ടിണ്ട് നോക്ക്. വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോ വേഗം വിളിക്കണു. ഇത് കൈ വെക്കട്ടെ മിന്നുന്റെ. പോ പിന്നെ എടുക്കണ്ടേട്ടാ. മാറില്ലേ മാറില്ലേ മാറ്. ചിറക് പറ്റട്ടെ കാട്ട്. ചിറക് പറ്റട്ടെ കാട്ട്. നിന്റെ ചിറക് പറ്റട്ടെ. വേണ്ടോ കാട്ടടാ. പേടിയാണേ. ചിറക് പറ്റട്ടെ കാട്ട്. ആ മനുഷ്യന് ഒരു പണി ചെയ്യാൻ അയക്കില്ല പറഞ്ഞ. ഞാൻ പിടിച്ച ആ തുമ്പന്നെ വേണം. പോവിടുന്നു പോ. അപ്പൊ അവനത് പറഞ്ഞ കേക്കില്ലേ പറഞ്ഞ കേക്കില്ലേ. ഓ കത്തിരിക്ക എടുക്കട്ടെ. ചിറക് കാട്ട്. ചിറക് കാട്ട്. കാട്ടടാ ചിറക് കാട്ട്. ഹലോ കത്തിരിക്ക നമ്മുടെ വെക്കും. എന്തിടാ നീ എന്തിനാടാ ചുമത്ത് ഇങ്ങനെ കാണിച്ചിരിക്കണേ? ഇവന്റെ ബർത്ത്ഡേ ഇന്ന് നാളെ മിന്നു ഇവന്റെയും നിന്റെയും ബർത്ത്ഡേ ഒപ്പം ആഘോഷിക്കാട്ടാ. ഓക്കെ. അപ്പൊ കേക്ക് ഉണ്ടാക്കുന്ന ഒരു കേക്ക് ഉണ്ടാക്കിയാ മതിയല്ലോ.